മുഖ്യമന്ത്രി കാലെടുത്ത് വെച്ചാലേ ഉദ്ഘാടനമാകുകയുള്ളൂ എന്നുണ്ടോ? ഒരു ഭിക്ഷക്കാരൻ കയറിയാലും ഉദ്ഘാടനമാകും, അതും മനുഷ്യനല്ലേ. ഇന്നയാളെ കയറാവൂ എന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. ഇതിന് പ്രധാനമന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെയും ഒന്നും ആവശ്യമില്ല. ജനങ്ങളുടെ വകയാണ് പാലം. ഉദ്ഘാടനം എന്ന ചടങ്ങിലൊന്നും ഒരു കാര്യവുമില്ലെന്നിരിക്കെ സർക്കാർ പാലം തുറക്കാൻ മുഹൂർത്തം നോക്കി കാത്തിരിക്കുകയാണ്. പണി കഴിഞ്ഞാൽ അത് തുറന്നു കൊടുത്തേക്കെന്ന് സർക്കാർ പറഞ്ഞാൽ തീരാവുന്ന കാര്യമേ ഉള്ളായിരുന്നു. വൈറ്റിലയും കുണ്ടന്നൂരും ജനങ്ങൾ ബുദ്ധിമുട്ടുമ്പോഴാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നും നിർമ്മാണം പൂർത്തിയായിട്ടും രണ്ട് പാലവും വെറുതെ കിടക്കുകയുമാണ്. തിരഞ്ഞെടുപ്പ് വരുമ്പോഴേക്കുള്ള വിലപേശലിന് വേണ്ടി വെച്ചുകൊണ്ടിരിക്കുകയാണ് സർക്കാർ ഇതൊക്കെ. എത്രത്തോളം വൈകിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാമോ അത്രത്തോളം നല്ലതാണ് എന്നതാണ് സർക്കാരിൻ്റെ കാഴ്ചപ്പാട്. അങ്ങനെ പ്രശ്നങ്ങളുണ്ടായി ജനങ്ങളെ ഹൈക്കോടതി സമീപിക്കുന്ന സാഹചര്യം ഉണ്ടായപ്പോഴാണ് ജനുവരി 9 തുറക്കാമെന്ന് തീയതി നിശ്ചയിച്ചത്. അന്ന് നടക്കുമോ എന്ന് പോലും പറയാൻ പറ്റാത്ത സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കുന്ന വഴിയിൽ മണിക്കൂറുകൾ കിടന്ന് വീർപ്പ് മുട്ടിയാണ് ജനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ പ്രതിഷേധം മാത്രമാണിത്. വോട്ടിനു വേണ്ടി എന്തോ വലിയ കാര്യം ചെയ്തെന്ന് പറഞ്ഞ് വിലപേശാൻ വെച്ചിരിക്കുകയാണ് പാലങ്ങൾ ഇപ്പോഴും. ഹൈക്കോടതി മുൻ ജസ്റ്റിസ് ബി കെമാൽ പാഷ കൊച്ചിയിലെ പാലം തുറന്നതിനെ കുറിച്ച് നടത്തിയ പ്രതികരണമാണ് ഇപ്പോൾ പറഞ്ഞത്. പാലം തുറക്കുന്നതിന് മുൻപ് ഭാരം കയറ്റി പരിശോധിക്കണം എന്നൊന്നും എങ്ങും പറഞ്ഞിട്ടില്ല. ശാസ്ത്രീയമായി പണിത് കഴിഞ്ഞാൽ ഭാരം കയറ്റി പരിശോധിക്കേണ്ട യാതൊരു കാര്യവുമില്ല. അതും കഴിഞ്ഞിട്ടും ദിവസങ്ങളായി, എന്നിട്ടും തുറന്നു നൽകാത്തപ്പോൾ ജനങ്ങൾ കയ്യേറുന്നതിൽ യാതൊരു തെറ്റുമില്ല. അത് ജനങ്ങളുടെ പ്രതിഷേധമാണ്. ജനുവരി 9 എന്ന ഒരു തീയതി പറഞ്ഞ സ്ഥിതിക്ക് ജനങ്ങൾ 4 വേണ്ടി ഒരു ബഹളം ഉണ്ടാക്കേണ്ട കാര്യമില്ലായിരുന്നു. അതുവരെ കാത്തിരിക്കാമായിരുന്നു, അത് മര്യാദയുടെ പേരിൽ മാത്രം. അല്ലാതെ നിർമ്മാണം പൂർത്തിയായി കിടക്കുന്ന പാലം അടച്ചിടണമെന്നും അതിന് വേറെ എന്തെങ്കിലും കുഴപ്പമുണ്ടെന്നും പറഞ്ഞ് ആളുകളെ പീഡിപ്പിക്കാനും അറസ്റ്റ് ചെയ്യാനും നടക്കുന്നത് മര്യാദ കേടാണ്. ജനാധിപത്യത്തിൽ ജനമാണ് മാസ്റ്റർ എന്നും കെമാൽ പാഷ പറഞ്ഞു. അതേസമയം ഉദ്ഘാടനത്തിന് മുൻപ് വൈറ്റില പാലം തുറന്നു നൽകിയ സംഭവത്തിൽ പിന്തുണയുമായി ജോയ് മാത്യു രംഗത്തെത്തി. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് അദ്ദേഹം പിന്തുണ അറിയിച്ച് രംഗത്തെത്തിയത്. കൊറോണ വൈറസ് ഇന്ത്യക്കാർക്ക് തന്ന വലിയൊരു സമ്മാനമായിരുന്നു ഉദ്ഘാടന മഹാമഹങ്ങൾ ഇല്ലാതാക്കിയത്. പാലം, കലുങ്ക്, ബസ് സ്റ്റോപ്പ്, പൊതു കക്കൂസ് തുടങ്ങി നാട്ടുകാരുടെ പണം കൊണ്ട് നിർമ്മിക്കുകയും അവകൾ ഉദ്ഘാടിക്കാൻ മന്ത്രി പരിവാരങ്ങൾ എഴുന്നള്ളുകയും ചെയ്യുക എന്നത് അതോടെ നിന്നു. അത് സൃഷ്ടിക്കുന്ന ഗതാഗത കുരുക്കുകൾ, ദുർവ്യയങ്ങൾ, അനുബന്ധ തട്ടിപ്പ് വെട്ടിപ്പുകൾ, ഇതിനൊക്കെ പുറമെ സ്വാഗത പ്രാസംഗികന്റെ 1 കുറയാത്ത തള്ള്, പുകഴ്ത്തലുകളുടെ വായ്നാറ്റവും പുറം ചൊറിയൽ മഹാത്മ്യങ്ങളും, ദുർവ്യയങ്ങളുടെ ഘോഷയാത്രകൾ, ശബ്ദമലിനീകരണം, കൊറോണ ഒരു ഭാഗ്യദേവതയായി അവതരിച്ചത് ഇമാതിരി ഫ്യൂഡൽ ആചാര വെടികളിൽ നിന്നും ജനങ്ങളെ രക്ഷിക്കാൻ തന്നെയായിരുന്നു. ഇത്തരം കോമാളിക്കളികൾ നിർത്തലാക്കിയത് കൊണ്ടാവാം കഴിഞ്ഞ 1 എന്തൊരു സമാധാനമായിരുന്നു. എന്നാൽ മാമാങ്കങ്ങളൊന്നും നടന്നില്ലെങ്കിലും അതിൻ്റെ ക്രെഡിറ്റ് അടിച്ചു മാറ്റാൻ അതിനേക്കാൾ ചിലവിൽ രക്ഷകന്റെ ചിരിക്കുന്ന മുഖമുള്ള പത്രപരസ്യങ്ങൾക്ക് യാതൊരു നാണവും ഉണ്ടായിരുന്നില്ല. അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചത് ഇങ്ങനെയാണ്. ട്രൂ ടിവിയുടെ കൂടുതൽ വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ബെൽ ബട്ടൺ അമർത്തൂ.